നമ്മൾ നല്ല ചൂണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് കായലിലേക്ക് ചൂണ്ടിടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇനി മണ്ണിൽ തന്നെ മാന്തി പിടിക്കണം. അതിന് ഈ കണ്ടത്തിൻ്റെ സൈഡിൽ ചെറിയ ചെറിയ പുറ്റ് കാണും. അത് നോക്കിയിട്ടാണ് നമ്മൾ മണ്ണിരേനെ പിടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ കണ്ടത്തിൻ്റെ സൈഡിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മാന്തി മണ്ണിരേനെ പിടിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ മണ്ണിരേനെ മാന്തി എടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ചേറും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ മാന്തുമ്പോൾ തന്നെ അതിൻ്റെ അടിയിൽ പുറ്റിൻ്റെ അടിയിൽ തന്നെ നേരെ അത് കാണും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ മണ്ണിര കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഇടാനുള്ളതായിട്ടുണ്ട്. നമുക്ക് ഇനി നേരെ കായലിൽ പോയിട്ട് ചൂണ്ടിടാനുള്ള പരിപാടി നമുക്ക് നോക്കാം. ഈ ഒരു സമയത്താണ് ആമ്പൽപ്പൂവും വേറെ പൂവുകളൊക്കെ ഒരുപാട് പൂവുകളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നൊരു സമയമാണ്, കണ്ടത്തിൻ്റെ സൈഡിലും വെള്ളത്തിലൊക്കെ ആയിട്ട്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ നടന്നു പോകുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, രണ്ട് പൂവും കൂടിയും ഒട്ടി ഒരുമിച്ച് വിരിഞ്ഞ് നിൽക്കുന്നൊരു കാഴ്ചയാണ്. കണ്ടപ്പോൾ നല്ലൊരു രസം തോന്നി. ഇതുപോലെ തന്നെ ഒരുപാട് ആമ്പലുകളും വിരിഞ്ഞ് നിൽക്കുന്നൊരു സമയം കൂടിയാണ് ഈ ഒരു സമയം. അവിടെയൊക്കെ നല്ല ഇളകുണ്ടല്ലേ, വലിയ മീനുണ്ട് തോന്നുന്നു. ഇടയ്ക്ക് നല്ല ചണ്ടിയൊക്കെ മാറിയിട്ട് നല്ല രീതിയിൽ മീൻ മേലെ വന്നിട്ട് വെള്ളം എടുത്ത് പോകുന്നുണ്ട് തോന്നുന്നുണ്ട്. നന്നായിട്ട് ഇളകുന്നുണ്ട് ആ സൈഡിലൊക്കെ ആയിട്ട്. അങ്ങനെ ഈ ഒരു ഇവിടുന്ന് ഇങ്ങനെ നേരെ വരുമ്പോഴാണ് ഇവിടുന്ന് ഇങ്ങോട്ട് കണ്ടത്തിൻ്റെ സൈഡും ഇവിടുന്ന് ഇങ്ങോട്ട് നേരെ അങ്ങോട്ട് ഒരുപാട് ലോങ് നല്ല കായൽ നല്ല ഇതുണ്ട്. ഇങ്ങനെ ഒരു നല്ല ഒരു ഡെപ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 മീറ്റർ ഡെപ്തൊക്കെ എന്തായാലും ഇവിടെ കാണും അത്യാവശ്യം. ഇതാ ഒരു പരൽ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ചെറുതാണല്ലോ, ചെറിയ പരലാണ് ഗൈസ്. വേണ്ട എടുത്തോ, വറക്കാം. ജീവിക്കില്ലടാ, കണ്ണിൻ്റെ കൂടെ ഒക്കെ തുളഞ്ഞു കയറിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എടുത്തോ. കണ്ടത്തിലൊക്കെ നിറച്ച് മീനുണ്ട് കേട്ടോ, നിറച്ച് അവിടെ ഇവിടെ ഒക്കെ നല്ല രീതിയിൽ തന്നെ ആക്ടിവിറ്റി ഉണ്ട് മീനിൻ്റെ. കിട്ടിയാ കാണിച്ചേ, കാണിച്ചേ. കൊന്നാലും വിടില്ലടാ മീൻ കിട്ടി. ഓക്കെ സെറ്റ്. ഇപ്പം നമ്മൾ ചൂണ്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ അപ്പോൾ ഇതിനും കൊത്തി കൊണ്ടുപോയി ഇര കഴിഞ്ഞ് മേലൊന്ന് നോക്കി നോക്കി ചളി അരച്ചല്ലേ, ഇടത്തില്ലടാ നിന്റെ. കേശുവിന് മീൻ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അയ്യോ നല്ല രസമുണ്ടല്ലേ. അങ്ങനെ 3ാമത്തെ മീനും കേശുവിന് അടിച്ചിരിക്കുകയാണ് ഗൈസ്. വേഗം പോയി അടുത്തേര് പിടിച്ചിട്ടോ. അയ്യേ വേഗം പിടിക്കും മോനെ, വേഗം പിടിക്കും. ഇര കഴിഞ്ഞാ ഇര കൊടുക്കൂ ഗൈസ്. ഗൈസ് ആ ഗ്യാപ്പിലൊരു മീൻ നമുക്ക് കിട്ടിയായിരുന്നു. അത് നമ്മൾ കവറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഇട്ട ചൂണ്ടിൽ കുറച്ച് വലിഞ്ഞിട്ടാണ് കിടക്കുന്നത്. അത് നമുക്ക് എടുക്കുക. അതിൻ്റെ ഇടയിൽ ഗ്യാപ്പിൽ വേറൊരു മീൻ കൂടി അടിച്ച് ഇതാ വരുന്ന മീൻ ഗൈസ്. അത്യാവശ്യം സൈസ് ഉണ്ട്. അത് അടുത്ത ആളെ മീനായിട്ട് വരുന്നുണ്ട്. നല്ല വലിഞ്ഞിട്ടല്ലേ ചൂണ്ടിൽ. അടുത്ത മീൻ അടുത്ത ആളായിട്ട് നമ്മളെ എത്രാമത്തെ മീനാടാ? 9ാമത്തെ മീനാണിത്. ആ ഗ്യാപ്പിലൊരു മീൻ കിട്ടി. 9, 10ാമത്തെ മീൻ. ഈ ചൂണ്ടിലെടുത്തോക്കാം അല്ലേ? ഒന്നുമില്ലടാ, വലിഞ്ഞ് ഇര കൊണ്ടുപോയി ഗൈസ്. തൽക്കാലം ഈ ചൂണ്ടിൽ പിടിക്കട്ടെ, നമുക്ക് മീൻ പിടിത്തം കാണാം.
നല്ല രീതിയിൽ തന്നെ മീൻ കിട്ടുന്നുണ്ട്. നേരെ ഓർക്കുകയാണ് കേട്ടോ. പിന്നെയും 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 പിടിച്ചോണ്ടിരിക്കുന്നു. ഗൈസ് നല്ല വഴുക്കലുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് പായലെടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ചെയറാണ്, കാലുമുള്ള മൊത്തം ചെയറാണ്. ഇവിടെയൊക്കെ നടക്കാൻ വേണ്ടി കുറച്ച് പായലെടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗൈസ് പിന്നെയും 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 മീൻ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. മുരുക നല്ല രസല്ലേ? നല്ല ബെൻഡ് ഉണ്ടല്ലേ, നല്ല ഫ്ലെക്സിബിൾ ആണ്. പനവടി മീൻ കാണിച്ച കുറച്ച് വലുപ്പമുണ്ട്. കുറച്ച് വലുപ്പമുള്ളൂ. ഫസ്റ്റ് പിടിച്ചതിനൊക്കെ ഊരിക്കോ. കുട്ട വന്നാൽ ശരിക്കും ഇത്ര കഥ കിട്ടിയായിരിക്കും ചിലപ്പോൾ. എന്ത് കേട്ടാലേ ഇതൊന്നും പിടിച്ചില്ല. എന്ത് കേട്ടാ കെട്ടിപ്പോയി. ഇങ്ങനെ കണ്ടു ശരിക്കും അത്യാവശ്യം ഓടിയോ പെട്ടെന്ന് വാ. അയ്യോ അത്യാവശ്യം നല്ല അടിപൊളി സൈസുള്ള മീനാണ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. വാ ഇങ്ങോട്ട് വാ. അത് എനിക്ക് നിലത്തിട്ട് ഇല്ല കുഴപ്പമില്ല. അത്യാവശ്യം സൈസ് ഉണ്ട്. പെട്ടെന്ന് മുറിയാവും. ഹുക്കപ്പ് എങ്ങനെ ആയില്ലേ? നല്ല ഹുക്കപ്പ് ആയില്ലേ? ചുണ്ടിന്റെ മേലെ കൂടെ ആയിട്ടുണ്ട് ഗൈസ്. അത് ഈ കവറിലിട്ടോ, അല്ലെങ്കിൽ അതിന് ഈരയിലാക്കി കോർക്കണം. വെള്ളത്തിലിടണ കൊല്ലണ്ടല്ലേ? ഇതിന് മുള്ളൊന്നുമില്ല. നിക്കിട്ടാ കുട്ടൻ വന്നിട്ടേ അതില് കോത്തിട്ടാ മതി. പിടിച്ചോ. അത്യാവശ്യം സൈസുള്ള മീനാണ്. ഇതൊരു 600 ഗ്രാമാണല്ലേ? ഗൈസ് പിന്നെയും മീൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കവർ നമ്മളെ ഫില്ലായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഇങ്ങനെ കെട്ടിയിട്ട് ജസ്റ്റ് ചണ്ടി ഇട്ടെന്നുള്ളൂ. തണുപ്പിന് വേണ്ടിയിട്ട് മീനടിച്ച് സാജു കണ്ട. ഓക്കെ ഇട്ടോ കവറിട്ടു. എന്താണ് മോനെ വില നടക്കുവോ? ഗ്യാപ്പിൽ ഒരുപാട് മീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ക്യാമറ ഒന്ന് ജസ്റ്റ് ഓഫ് ചെയ്ത സമയത്തായിരിക്കും നമുക്ക് മീൻ കിട്ടുക. നമ്മൾ ഓരോ ഷോട്ട് മിസ്സാകും. അതിനിടയ്ക്ക് ഫോൺ ഓഫ് ആവുന്നുണ്ട്. അങ്ങനെ ഓക്കെ. അവിടുന്ന് ഗൈസ് നമ്മൾ ആ മറ്റേ നേരത്തെ കിട്ടിയ കുറച്ച് വലിയ തിലോപ്പിനെ നമ്മൾ ചെകിളെ കൂടെ ടങ്കീസ് ഇട്ടിട്ട് കാർബൺ ലൈൻ ഇട്ടിട്ട് ജസ്റ്റ് കെട്ടിയിട്ട് ഇവിടെ ഈ കുറ്റി മേടിച്ചിട്ട് കെട്ടിയിട്ടുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. നമ്മളെ മീൻ കണ്ടോ. ഓക്കെ ഇവിടെ കിടന്നോട്ടെ. അടുത്തതായാ കൊത്തണില്ലേ? കഴിഞ്ഞ
പിന്നെയും ഗായ്സ് മീൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിലത്ത് വെക്കി ഹുക്കപ്പായി നോക്ക്. നല്ല രീതിയിൽ ഉപ്പായില്ലേ? കാലുകുത്തിയാ കാലുകുത്തിയില്ലേ? അതിനെടുത്തോ നമുക്ക്. ഇതില് ഇടും ഈ അതിൽ കോർത്തോ. അതിന് ഊരിയിട്ട് വാ. അതിൻ്റെ മുള്ളിൽ ചുരുക്കുക. അതിനെ പിടിച്ചിട്ട് മുള്ളിൽ ചുരുക്കിക്കോ. വാ. ഇത് ഊരാൻ കൂടി കിട്ടിട്ടുണ്ട് കേട്ടോ. അത് ഊരിക്കോ. ഞാൻ എടുത്തുതരാം. ഇന്ന് മേലെ ഇട്ടോ. ആ ഞാൻ അങ്ങനെ ഇട്ടോ. അതിൻ്റെ കൂടെ ഇട്. മറ്റേ കുറച്ച് വലുപ്പമുണ്ട്. നീങ്ങിയത് ഞാൻ അതിന്മേൽ കെട്ടിട്ടോ. വെള്ളത്തേക്ക് വേട്. പിന്നെയും ഗൈസ് മഴ പെയ്യുന്നുണ്ട് ഗൈസ്. നല്ല മഴയായി. അപ്പോൾ നമ്മൾ പാക്കപ്പ് ചെയ്തിട്ട് പോവാണ്. ഇത്രയും അത്യാവശ്യം കിട്ടിയില്ലടാ. അപ്പം അത്യാവശ്യം മീൻ. ഇതാണ് നമ്മൾ ഇന്നത്തെ ഹണ്ടിങ് ഫിഷസ്. നിരത്ത് ഇരിക്കി. ചെയ്യണ്ടല്ലോ. ലാസ്റ്റ് പിടിച്ചതാ. പാവണ്ടാ വളഞ്ഞ്. അതേറ്റ് അടി പെട്ടതാ.